കിഷോറിന്റെ ഒക്കെ പാട്ടുകൾ പാടി, എസ് പിയുടെ ഒക്കെ പാട്ടുകൾ, എസ് പി പിയുടെ ഒക്കെ പാട്ടുകൾ. തീർച്ചയായിട്ടും ഒരു കലാകാരൻ രീതിയിൽ വളർന്നിട്ട് ഒരുപാട് പിന്നീട് കുറെ കഥകൾ ഉണ്ടാവും. നമുക്ക് ചോദിച്ചറിയാം. ശരിക്കും നിങ്ങളെ ഞാൻ മനസ്സിലാക്കി നമ്മൾ കച്ചവടക്കാരനാണ് അല്ലേ? അതെ. കച്ചവടം എന്ന് പറഞ്ഞാൽ മരക്കച്ചവടം. മരക്കച്ചവടം നാട്ടിലെവിടെ? എന്നാ ചെറുതിടെ? നാട്ടിലെ വടക്കാഞ്ചേരിയിലാണ്. തൃശ്ശൂരില്ല? തൃശ്ശൂർ ജില്ല. അപ്പൊ ശരിക്കും ഈ കച്ചവടവും പാട്ടും, അപ്പൊ പാട്ടിലേക്ക് എങ്ങനെ വന്നത്? പാട്ടിലേക്ക് ചെറുപ്പം മുതൽ തന്നെ പാട്ടിനോട് വല്ലാത്തൊരു പാഷൻ ഉണ്ട്. വീട്ടിലാരും പാടും? ആ, ജ്യേഷ്ഠം പാടും. നന്നായി പാടും? ആ, നന്നായി പാടും. ഫാമിലി ആരാണ്? ഫാമിലി ഉമ്മ. പണ്ട് ഉമ്മയുടെ, അതായത് ചെറുപ്പത്തില് കൈകൊട്ടിപ്പാട്ടൊക്കെ ആയി കല്യാണത്തിനൊക്കെ പാടിയിട്ടുള്ള. ശരിക്കും ഫാമിലി കുടുംബപരമായിട്ട് പാട്ടിനോട് താല്പര്യമുള്ള? താല്പര്യമുണ്ട്. എങ്ങനെ ഉമ്മക്കൊക്കെ ജ്യേഷ്ഠം പാടുന്നത് കണ്ടിട്ട് ചെറുപ്പത്തിൽ പാടുന്നു? ആ, അതെ. സ്കൂളിലൊക്കെ പാടിയിരുന്നു? സ്കൂളുകളിൽ ഇങ്ങനെ ലളിതഗാനത്തിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കും. അപ്പൊ അങ്ങനെ പങ്കെടുക്കും. കിഷോറിന്റെ ഒരു പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം. കിഷോറിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതെ അതെ. मेरे महबूब खयामत होगी आज रुसवा तेरी गलियों में मोहब्बत होगी मेरी नजरें तो खिला करती है तेरे दिल को बिसनम तुझ से शिकायत होगी मेरे महबूब. ഇന്ദ്രസേട്ടാ പാടുന്നത്. അപ്പൊ നിങ്ങള് പാട്ടിലൂടെ നിങ്ങള് ചെറുപ്പത്തില് തുടങ്ങിയാണ്, എങ്ങനെ കച്ചവടത്തിലേക്ക് പഠിച്ചത്? കച്ചവടത്തില് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഉപ്പ മരക്കമ്മനി പഠിക്കുന്നത്. അപ്പൊ ഈ ആശാരിമാരോടുള്ള ഒരു അമിതമായ സ്നേഹം ഉണ്ടായിരുന്നു ഉപ്പാക്ക്. എപ്പോഴും വീട്ടിലൊരു ആശാരി പണ്ടെന്നുള്ളത്, ആശ്ചര്യമില്ലാത്ത സമയം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഉപ്പാക്ക് മരത്തിനോടുള്ള ഇഷ്ടം, അങ്ങനെ മരക്കമ്മനി പഠിച്ചു. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ അതിലേക്ക് ഇങ്ങനെ കിടന്നു. ഞാൻ യാദൃശ്ചിയായിട്ടാണ് പരിചയപ്പെടുന്നത്. യാദൃശ്ചിയായിട്ട് എന്ന് പറഞ്ഞാല് ഷാർജയുടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഭക്ഷണം കഴിക്കാനപ്പോഴാണ് ഉപ്പിനെ കാണുന്നത്. ഉപ്പ് ഞാനവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ ഓടി വരികയും എൻ്റെ മുന്നിൽ പെട്ടെന്നൊരു മൈക്കായിട്ട് വന്നിട്ട് ഒരു പാട്ട് പാടി. ഞാൻ എന്നെ തന്നെ അത്ഭുതപ്പെട്ടു. കാര്യം ഒരു കലാകാരനോട് ഒരുപാട് പാടത്തിൽ ഒരു നാണുണ്ടാവും, ചിലർ പാടാൻ ഒരു താല്പര്യം ഉണ്ടാവും, ഞങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ആദ്യത്തെ പാട്ട് കേട്ടേക്ക് ഞാൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു നമ്മൾ വീട്ടിലേക്ക് വരും. കാര്യം എനിക്ക് ആ പാട്ട് എൻ്റെ ഇഷ്ടപ്പെട്ടു. അന്നേ രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഫങ്ഷൻ ഉണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളെ ഇരുത്തിയത് ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ നസീർ അലിയുടെ പാട്ടുകൾ കേട്ടിട്ടാണ്. എല്ലാവരും വന്ന് എല്ലാ കച്ചവടക്കാരും പാട്ടും നസീർ അലി സംഭവമാണ്. അപ്പം അന്ന് ഒരുപാട് ഗസല് പാട്ടുകളും പാടി നമ്മളെ മുന്നിൽ കേൾപ്പിച്ചു. അതുപോലെ തന്നെ കിഷോറിൻ്റെ. പക്ഷേ എസ് പിയുടെ ഒരു പാട്ടുകൾ പാടിയല്ല ിരിന്നാലും നിനിവാലേ അണിപ്പേ നീലാദേവാ. ശരിക്കും നേരത്തെ നമ്മൾ ചോദിച്ചു നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു. പിന്നെ ബിസിനസ് ഒരു ഉപ്പാടെ ആ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഉപ്പാടെ എന്താ പറയുക, കാർപ്പറ്ററുള്ള ഇഷ്ടം, ആശയമാരുടെ ഇഷ്ടം, ഇതൊക്കെയാണ് ഒരു മരക്കമ്പനിയിലേക്ക് തുടങ്ങി. മരക്കമ്പനി നന്നായി പോകണ്ടേ? പാട്ട് കുറച്ചു കാലം ഞാൻ ചെറിയൊരു ഗ്യാപ്പ് എടുത്ത്. എന്തിനാ പാട്ടിന്? അതായത് നിങ്ങൾ ചെറുപ്പത്തിൽ പാടിയിരുന്നു, പിന്നീട് മരക്കമ്പനി തുടങ്ങി. മരക്കമ്പനി തുടങ്ങിയപ്പോ നിങ്ങൾ എന്ത് ചെയ്തു? ഒന്ന് ഗ്യാപ്പ് എടുത്തു. അപ്പോഴും പാട്ടൊക്കെ പാടിയിരുന്നു, പക്ഷെ ഒരു പൊതുവേദിയിൽ പാടാറ്, വീട്ടിലൊക്കെ പ്രോഗ്രാം വരുന്നുണ്ട്. പ്രോഗ്രാം ഉണ്ട്. അതിനായിട്ട് എങ്ങനെയാണ്, കിഷോറിന്റെ നൈറ്റുകളാണോ, അതല്ലെങ്കിൽ കിഷോറിന്റെ പരിപാടികളാണ് കൂടുതൽ വരാറ്? കിഷോറിന്റെ ശബ്ദത്തോട് മാച്ച് ഉണ്ടാവും, മാച്ചിങ് ആണെന്ന് കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്നു. അപ്പൊ കിഷോറിന്റെ ഒരുപാട് പാട്ടുകൾ പാടാറുണ്ട്. ഒരുപാട് പാട്ട് ആവശ്യപ്പെടുന്ന കൂടുതൽ രഞ്ജിം ഗിരേ സാബൻ പാടി पल के नमूंधे कैसे देखे सपने नयन सुलग सुलग जाए मन भीगे आज इस मौसम में लगी कैसी है अगन रिम जिम गिर सावन. എനിക്ക് നസീറിന്റെ ഒരു പ്രത്യേകത തുടങ്ങിയത്, പടുത്തിറങ്ങിയ സെമ്മിലോണിന്നൊരു പാട്ടുണ്ട്,
മിനിയാന്ന് വീട്ടില് എന്ത് രസമായിട്ടാ പാടിയത്. കണ്ട ദിവസം തന്നെ ഒരു പ്രോഗ്രാമിന്റെ അടുത്ത് കണ്ടേക്കുന്ന പറഞ്ഞു, ഞാൻ അടുത്ത പ്രോഗ്രാമിൽ ഈ പാട്ട് തന്നെ ഇദ്ദേഹത്തെ കൊണ്ട് പാടിക്കുന്നുള്ള വലിയ പ്രോഗ്രാം ഇട്ടതാണ് കിസൈസിലെ ലുലുവിന്, അതും പാടാൻ പോകണം. അപ്പൊ ആ പാട്ട് എനിക്ക് നിങ്ങളിലൂടെ കേൾക്കണം, കാരണം ഭയങ്കര രസമായി പാടി. ശരിക്കും ഷമീറാണ് പാടിയത് കൊടുക്കുന്നുള്ള ചേർത്തുന്നണയ്ക്കൂ ഖദീജ, പുതുപ്പിട്ടുമൂടു ഖദീജ, ചേർത്തുന്നണയ്ക്കൂ ഖദീജ, വിറയ്ക്കുന്നു മേനി തിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം, ജിബിരില് വന്ന് ഇക്റാഅ് തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്, ജിബിരില് വന്ന് ഇക്റാഅ് തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്, പുതുപ്പിട്ടു മൂടു ഖദീജ, ഞാൻ പാട്ടോട് നിങ്ങൾ ഹഗ് ചെയ്തിട്ടൊക്കെ കണ്ടവർക്കുണ്ടല്ലേ സന്തോഷം. മാത്രമല്ല നിങ്ങൾ ഈ പാട്ട് രണ്ടും കൂടി കൊണ്ടുപോകുമ്പോ പാട്ടിനോട് പേഷനാണ് അല്ലേ, പ്രോഗ്രാമൊക്കെ സ്ഥിരം ഉണ്ടാവാറുണ്ടോ? സ്ഥിരം എന്ന് വെച്ചാല് ഗാനമേള ട്രൂപ്പിൽ വിളിക്കാറുണ്ട്, ഞാൻ അങ്ങനെ പോകാറില്ല. കാരണം എന്റേതായിട്ടുള്ള കുറച്ച് ഇഷ്ടത്തിലുള്ള പാട്ടുകൾ ആ ഒരു ഓഡിയൻസിന്റെ അടുത്താണ് നമ്മളിങ്ങനെ. ഹിന്ദി പാടും, തമിഴ് പാടും, മലയാളം പാടും, ഗസല് പാടും, മലയാള സിനിമ പാട്ടുകളോട് മാപ്പിള പാട്ട് പാടാറുണ്ടോ? മാപ്പിള പാട്ട് കുറവാണ്. ശരിക്കും എന്റെ പേര് നസീർ എന്നാണ്, പക്ഷെ ഈ പാട്ട് തുടങ്ങിയപ്പോ നസീർ അലി എന്ന ആരായിട്ട്, അത് നസീർ അലി എന്നുള്ള പേര് റഷീദ് ക, അതായത് എന്റെ ഒരു ആദിര റഷീദ് എന്ന് പറയും, കൺസ്ട്രക്ഷൻ ആണ് മൂപ്പർക്ക്. അപ്പൊ മൂപ്പരാണ് ശരിക്കും പ്രൊമോട്ട് ചെയ്തിട്ട് എന്നെ നസീർ അലി എന്നുള്ള പേരിലേക്ക് എത്തിച്ചത്. ഒരുപാട് പ്രൊമോട്ട് ചെയ്തില്ല, കാരണം കഴിവുള്ള ആളാണല്ലോ. ഇപ്പൊ ഈ കൂടെ ദുബായ് അല്ലെങ്കിൽ ഇപ്പൊ ഈ ഗൾഫിൽ വന്നത് വേറെ എന്തെങ്കിലും ഉദ്ദേശമായിരുന്നു? അത് ഫ്രൈയോ എന്ന് പറഞ്ഞിട്ട് ബ്രോസ്റ്റിന്റെ ഹംസക്ക മഞ്ചേരിയുടെ ഹംസക്ക ക്ലൈന്റ് ആവുന്നുണ്ട് ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ്. കുറെ കാലത്തിന് ശേഷമാണ് ഇയോയില് വന്ന്, ഞാൻ കഴിഞ്ഞ ഇയറിൽ വന്നിട്ടുണ്ടായിരുന്നു. പരിപാടിക്കായിട്ട് വന്നോ? പരിപാടിക്ക് ആ അല്ല, ഇതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നസീർ അലിയെ പോലത്തെ ആളുകള് നമ്മളെല്ലാരും കാണേണ്ടതുണ്ട്, കണ്ട് മാത്രമല്ല പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, എല്ലാവരും പ്രോഗ്രാം വിളിക്കേണ്ടതുണ്ട്. കാര്യം അത്രയും എന്താ പറയുക, നല്ല കലാകാരൻ, ആ കലാകാരനെ ആരും മറക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് നസീർ അലിക്ക് ഉണ്ടാവണം. നന്നായി പാടുന്നു.